തമിഴ്നാട്ടിലെ കാഴ്ചകൾ തേടിയുള്ള വണ്ടേഴ്സ് ട്രിപ്പിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യം പോകുന്നത് തഞ്ചാവൂരിലേക്കാണ്. എറണാകുളം ജംഗ്ഷനിൽ ഡെയിലി രാത്രി 10:30 സ്റ്റാർട്ട് ചെയ്യുന്ന കാരിക്കൽ എക്സ്പ്രസ്സിലാണ് നമ്മൾ തഞ്ചാവൂരേക്ക് പോകുന്നത്. ഈ ഒരു ട്രെയിനിൻ്റെ ടിക്കറ്റ് ഞാൻ ഒരു മാസം മുന്നേ ബുക്ക് ചെയ്തിരുന്നു. സ്ലീപ്പർ ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപയാണ്. ഏകദേശം 10.5 മണിക്കൂറോളം ജേർണി ചെയ്തിട്ട് വേണം നമ്മൾ തഞ്ചാവൂർ എത്താൻ. ഇപ്പോൾ എന്തായാലും രാത്രിയായി, ട്രെയിനൊക്കെ സ്റ്റാർട്ട് ചെയ്തു, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, കയറി കിടന്നുറങ്ങുക. ബാക്കി വിശേഷങ്ങളൊക്കെ രാവിലെ. തമിഴ്നാട്ടിലെ മനോഹരമായ കൃഷിഭൂമികളുടെ നടുവിലൂടെ സൺറൈസൊക്കെ ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു ട്രെയിൻ യാത്രയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ട്രെയിന് 9 മണിയാകുമ്പോഴാണ് തഞ്ചാവൂർ എത്തുന്നത്. ഇപ്പോൾ സമയം 7 മണി. ഇനിയും ഏകദേശം ഒരു 2 മണിക്കൂറോളം ഉണ്ട് നമുക്ക് ഈ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിക്കാം. ഫൈനലി ഒരു 9:05 ആകുമ്പോഴത്തേക്ക് നമ്മൾ തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഒരു 5 മിനിറ്റ് ലേറ്റായി, കുഴപ്പമില്ല. തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷൻ ഭയങ്കര പീസ്ഫുള്ളായിട്ട് തോന്നി. ഒട്ടും ക്രൗഡഡ് അല്ല. റെയിൽവേ സ്റ്റേഷൻ മാത്രമല്ല, പുറത്തിറങ്ങി നോക്കുമ്പോൾ ആ ഒരു ഓട്ടോക്കാരുടെ ബഹളവും ആ ഒരു വിളിയും ഒന്നുമില്ല. ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള സിറ്റി ആയിട്ട് ഫീൽ ചെയ്തു. എന്തായാലും നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പുറത്തിറങ്ങി ഓപ്പോസിറ്റ് തന്നെയുള്ള ആര്യാസ് ഹോട്ടലിൽ നിന്ന് ഫുഡും കഴിച്ചു. ഇനിയുള്ള ദൗത്യം എന്ന് വെച്ചാൽ നമ്മളൊരു ഓട്ടോ പിടിച്ച് നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ റൂമിലേക്ക് പോകുക എന്നുള്ളതാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഒരു 2-3 കിലോമീറ്റർ വരും നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ റൂമിലേക്ക്. തഞ്ചാവൂർ ബിഗ് ടെമ്പിളിനെല്ലാം തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് നമ്മൾ താമസിക്കാൻ പോകുന്ന ഹോട്ടൽ. 1500 രൂപയാണ് ഇതിന് ഒരു റൂമിന് റേറ്റ് വരുന്നത്. ഗോയ ബീബോയിൽ എനിക്കൊരു ഓഫർ ഉണ്ടായിരുന്നു, 1300 രൂപയ്ക്ക് കിട്ടി. അത്യാവശ്യം നല്ല വലിയ റൂം തന്നെയാണ്. AC ഉണ്ട്, TV ഉണ്ട്, നല്ല വലിയ മിററുണ്ട്, 2 സിംഗിൾ ബെഡുണ്ട്. അപ്പോൾ ഇനി കുറച്ച് സമയം റെസ്റ്റ്. 2-3 മണിക്കൂർ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. ഹോട്ടലിൽ നിന്ന് ഒരു 1:30 ആയപ്പോൾ നമ്മൾ പുറത്തിറങ്ങി. ഈ കാണുന്ന ശ്രീകൃഷ്ണ റെസ്റ്റോറൻറ്റ് നല്ല അടിപൊളി മീൽസൊക്കെ കഴിച്ചു. തൊട്ടടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോ പിടിച്ച് നമ്മൾ പോകാൻ പോകുന്നത് തഞ്ചാവൂർ പാലസിലേക്കാണ്. ഇവിടുന്ന് ഒരു 3-4 കിലോമീറ്റർ ഉണ്ട് തഞ്ചാവൂർ പാലസിലേക്ക്. ഓട്ടോക്ക് ചാർജ് ആയത് 100 രൂപയാണ്. നാനൂറ് വർഷത്തോളം പഴക്കമുള്ള തഞ്ചാവൂർ മാർത്ത പാലസിൻ്റെ എൻട്രൻസിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കെന്തായാലും അകത്തോട്ട് പോയി നോക്കാം. ടിക്കറ്റ് എടുത്തു. 50 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇത് കൂടാതെ ക്യാമറയ്ക്ക് 30 രൂപ എക്സ്ട്രാ കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോയും ഫോട്ടോ ഒക്കെ ഇതിൻ്റെ അകത്തുനിന്ന് എടുക്കാൻ പറ്റും.
കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് കാണാൻ പറ്റുന്ന ഒരു ലൈബ്രറിയാണ് സരസ്വതി മഹൽ ലൈബ്രറി എന്നാണ് ഇതിൻ്റെ പേര്. പുറമേയുള്ള ഹാളിൽ നിറച്ചും ബുക്സൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പണ്ട് മുതലേ ഉള്ള പല ബുക്സും ഇവിടെ അവൈലബിൾ ആയിരിക്കും. ഇത് കൂടാതെ അകത്ത് ഒരു ഓഡിയോ ലൈബ്രറിയും കൂടിയുണ്ട്. പിന്നെ ഒരു ലൈബ്രറി ആയതുകൊണ്ട് തന്നെ വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും ഒന്നും അലൗഡ് അല്ല. നമ്മളതിന് ശ്രമിക്കാനും നിന്നിട്ടില്ല. സരസ്വതി മഹലിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ട് പോയാലാണ് നമ്മൾ ദർബാർ ഹാൾ എത്തുക. പോകുന്ന വഴിക്കൊക്കെ പല രീതിയിലുള്ള ചിത്രപ്പണികളൊക്കെ കാണാൻ പറ്റി. പക്ഷേ എല്ലാം ഒരു മെയിൻ്റെനൻസിൻ്റെ കുറവുകൊണ്ട് പെയിൻറ്റിംഗ് ഒക്കെ മങ്ങിപ്പോകുന്നത് പോലെ ഫീൽ ചെയ്തു. പല സ്ഥലങ്ങളിലും മെയിൻ്റെനൻസ് ഒക്കെ നടക്കുന്നുണ്ട്. നിങ്ങൾ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ പല മാറ്റങ്ങളും കാണാൻ പറ്റും. എന്തായാലും നമുക്ക് ദർബാർ ഹാളിൻ്റെ അകത്ത് കയറി നോക്കാം. നല്ല മനോഹരമായി ചെയ്തു വെച്ചേക്കുന്ന ചിത്രപ്പണികളും പെയിൻറ്റിങ്ങും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ദർബാർ ഹാളിൻ്റെ സൈഡിലായിട്ട് ഒരു മ്യൂസിയം കാണാൻ പറ്റും. മ്യൂസിയത്തിൽ നമുക്ക് പണ്ട് മുതലേ രാജാക്കന്മാർ യൂസ് ചെയ്ത പല സാധനങ്ങളും കാണാൻ പറ്റും. പക്ഷേ അതൊന്നുമല്ല ഹൈലൈറ്റ്. ഈ ഒരു മ്യൂസിയത്തിൻ്റെ അകത്തൊരു ടണലുണ്ട്, ഒരു ഇരുട്ട് പിടിച്ചൊരു ടണൽ. നമുക്ക് അതിൻ്റെ അകത്ത് വേണമെങ്കിൽ ഇറങ്ങാം, പക്ഷേ റിസ്ക്കാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇവിടെ ടണലിന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തായിരിക്കണം ടണൽ. നമുക്ക് പോയി നോക്കാം. ഇതിനകത്ത് കയറുന്നത് ഭയങ്കര റിസ്ക്കാണ്. അതിൻ്റെ അകത്ത് നിന്ന് എന്തൊക്കെയോ സ്മെല്ലും പൊടിയും എന്തൊക്കെയോ ഒരു പ്രഷറൊക്കെ അനുഭവപ്പെടുന്നു. ടണലിൽ എന്തായാലും വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ വരുമ്പോൾ ഒന്ന് വന്ന് നോക്കുക, അകത്തോട്ടൊന്നും കയറി പോകാൻ നിൽക്കണ്ട. എന്തായാലും നമ്മൾ തിരിച്ച് നടന്ന് സരസ്വതി മഹലിൻ്റെ അടുക്ക് എത്തി. അവിടെ നിന്ന് റൈറ്റ് എടുത്ത് പോയി കഴിഞ്ഞാലാണ് ബെൽ ടവറും ആർട്ട് ഗാലറിയും ഒക്കെ എത്തുന്നത്. എന്തായാലും ബെൽ ടവറും ആർട്ട് ഗാലറിയും നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ നിന്ന് നല്ല വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്ത് അടിപൊളിയായിട്ടുണ്ടാവും.
7th സെഞ്ച്വറി മുതലുള്ള പല വിഗ്രഹങ്ങളും കൊത്തുപണികളും ഒക്കെ നമുക്ക് ഈ ആർട്ട് ഗാലറിയിൽ കാണാൻ പറ്റും. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് വേറൊരു കാഴ്ച കാണാൻ പറ്റും. എന്താണെന്നല്ലേ, ഒരു ബ്ലൂ വെയിലിൻ്റെ സ്കെൽട്ടൺ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാണുന്ന ഗോപുരത്തിലാണ് നമ്മൾ വെയിലിൻ്റെ സ്കെൽട്ടണൊക്കെ കണ്ടത്. എന്തായാലും ഞാൻ അതുവഴിയാണ് കയറി വന്നത്. ഞാൻ നടന്ന് കറങ്ങി ഫ്രണ്ടിലേക്ക് വന്നു, ഇവിടുന്ന് ഒരു വ്യൂ കിട്ടുമെന്ന് നോക്കേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് തിരിച്ചിറങ്ങി താഴെ ഒരു ഗാലറിയൊക്കെ ഉണ്ട്. ആ ഗാലറിയിലാണ് ഞാൻ പറഞ്ഞ ആ വിഗ്രഹങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇത്രയും കാലം പഴക്കമുള്ള വിഗ്രഹങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുമെന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു സംഭവം തന്നെ. ഇതിലേറ്റവും പഴക്കം കൂടിയത് ഞാൻ കണ്ടത് 7th സെഞ്ച്വറിയിലെ ഒരു വിഗ്രഹമാണ്. ഈ ഒരു ബെൽ ടവറിൻ്റെ മേളിൽ കയറാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു വ്യൂ കിട്ടിയേനെ. എന്തായാലും നമുക്കിപ്പം കയറാൻ പറ്റില്ല, ഗേറ്റൊക്കെ ക്ലോസ്ഡ് ആണ്. അങ്ങനെ നമ്മൾ തഞ്ചാവൂർ പാലസിലെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തിറങ്ങി. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ബിഗ് ടെമ്പിളിലേക്കാണ്. പക്ഷേ അത് ഈ എപ്പിസോഡിലില്ല, അടുത്ത എപ്പിസോഡിലേ ഉള്ളൂ. അതുവരെ സ്റ്റേ ട്യൂൺഡ്. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.